ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. രാവിലെ 8 മണിക്കുള്ള പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് നമുക്ക് കടക്കാം. മാർക്കറ്റിനെ ട്രാപ്പിലാക്കാനാണോ എന്നറിയില്ല, ഡോ ഫ്യൂച്ചർ ഇപ്പോൾ ഗ്രീനിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇന്നലെ യു എസ് മാർക്കറ്റ് ഗ്രീനിലാണോ ക്ലോസ് ചെയ്തതെന്ന്? അല്ല, ഇന്നലെ യു എസ് മാർക്കറ്റ് ഡോ ഏകദേശം ഒരു 228.71% നാസ്ഡാക്ക് 1.96% ഒരു ഫോൾ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇന്നലെ നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ക്ലോസ് ആയിട്ടുള്ള യൂറോപ്യൻ മാർക്കറ്റായിട്ടുള്ള ജർമ്മൻ, യു കെ, ഫ്രാൻസും റെഡിലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ യു എസ് മാർക്കറ്റ് 2 യൂറോപ്യൻ മാർക്കറ്റ് 3 റെഡിലടച്ചു. എന്നിട്ടും ഇന്ന് രാവിലെ യു എസ് ഫ്യൂച്ചർ ഗ്രീനിലാണ്. അപ്പോൾ ഇത് ട്രാപ്പാണോ അല്ലയോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. ഇനി യു എസ് മാർക്കറ്റ് യു ടേൺ പോയതാണോന്നും കൃത്യമായിട്ട് അറിയില്ല. കാരണം ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യാൻ കാരണം, നമുക്കറിയാവുന്ന പോലെ ഇന്ന് യു എസിൽ നിന്ന് ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഹൈക്കും നാളെ ജി ഡി പി ഡേറ്റൊക്കെ വരാനുണ്ട്. നിഫ്റ്റി ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ 16,470 റേഞ്ചിൽ. അപ്പോൾ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ ആ ഒരു പരിസരത്ത് തന്നെയാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. അപ്പോൾ നമുക്കൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അതിനെയും ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗാണ് ഇപ്പോഴുള്ള ഒരു നില വെച്ചിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ തന്നെ ബിറ്റ്കോയിൻ ചെറിയൊരു റിക്കവറി നടത്തി 21,200 എത്തി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള എല്ലാ ഏഷ്യൻ മാർക്കറ്റും റെഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഫോൾ ആയിട്ടുള്ളത് ഹോങ്കോങ് മാർക്കറ്റാണ്. ഹോങ്കോങ് മാർക്കറ്റ് എപ്പോഴും ഓവർ റിയാക്ട് ചെയ്യും, വലിയ റാലി, വലിയ ഫോളൊക്കെയാണ്. പക്ഷേ മറ്റു ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം തന്നെ നെഗറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുണ്ട്. ഇന്നലെ യു എസ് വിക്സ് കാര്യമായിട്ട് ഒരു റാലി നടത്തിയിട്ടില്ല, 0.5% ഒരു റാലി മാത്രമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിൽ കൂടുതൽ ഇന്ത്യൻ വിക്സ് 2.7% റാലി നടത്തേണ്ടായിരുന്നു. അപ്പോൾ യു എസ് വിക്സ് റാലി ചെയ്യുന്നതിന് അനുവാദികമായിട്ട് ഇന്ത്യൻ വിക്സും റാലി ചെയ്യപ്പെട്ടേക്കാം. കൂടാതെ ഇന്നലെ റഷ്യൻ മാർക്കറ്റ് ഏകദേശം 3% റാലി ചെയ്തു. ഇനി അമേരിക്കൻ ഡെപ്പോസിറ്ററി സ്റ്റോക്കുകൾ, ഇന്ത്യൻ കമ്പനികൾ അമേരിക്കൻ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇൻഫോസിസ് 3.5% ഇടിഞ്ഞു, വിപ്രോ 4% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ റെഡ്ഡിയും ടാറ്റ മോട്ടോഴ്സും എച്ച് ഡി എഫ് സി ബാങ്കും ഐ സി സി ബാങ്കും റിലയൻസ് ഉൾപ്പെടെ റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ടെക് സ്റ്റോക്കുകൾ വലിയൊരു ഇടിവ് ഇന്നലെയും കണ്ടു. അപ്പോൾ യു എസ് മാർക്കറ്റിലുള്ള യു എസ് കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ട്വിറ്റർ ഒഴികെ ബാക്കിയുള്ള എല്ലാ ടെക് സ്റ്റോക്കുകളും റെഡ് ഫോളിലാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഫോൾ ആയിട്ടുള്ളത് ആമസോൺ 5.5%, ഫേസ്ബുക്ക് 4.5% ആണ് ഏറ്റവും കൂടുതൽ ഫോൾ ആയിട്ടുള്ള യു എസ് സ്റ്റോക്കുകൾ. ഇനി നമുക്ക് എഫ് ഐ എസിൻ്റെ ആക്ടിവിറ്റീസ് നിലപടി പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എഫ് ഐ എസ് വീണ്ടും നെറ്റ് സെല്ലിംഗ് മോഡിലേക്കാണ് ഉള്ളത്. 1,500 കോടി രൂപയുടെ സെല്ലാണ് ഇന്നലെ നടത്തിയിട്ടുള്ളത്. ഡി എസ് ഏകദേശം 1,000 കോടി രൂപയുടെ നെറ്റ് ബൈയിങ് നടത്തി. എഫ് ഐ എസിൻ്റെ ഇൻഡസ് ഫ്യൂച്ചറിലുള്ള ആക്ടിവിറ്റീസ് പരിശോധിക്കുമ്പോഴും 45% ഇൻഡസ് ഫ്യൂച്ചറായിട്ടുള്ള നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ബൈ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു, 45% ജൂലൈ 22. എന്നാൽ ഇന്നലെ ജൂലൈ 26 ആയപ്പോഴേക്കും 45% നിന്ന് ബൈ ചെയ്ത് വെച്ചിരുന്നത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് 36% മാത്രമാണ് അവരിപ്പോൾ ബൈ ചെയ്ത് വെച്ചിട്ടുള്ളൂ. 64% ഡെലിവറിയിൽ അവർ ഷോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റിസൾട്ട് ഇന്ന് പ്രധാന കമ്പനികളുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ആരതി ഇൻഡസ്ട്രീസിൻ്റെ റിസൾട്ടുണ്ട്, എ പി എൽ അപ്പോളോയുടെ റിസൾട്ട്, ബജാജ് ഫിനാൻസിൻ്റെ റിസൾട്ട്, ബയോകോണിൻ്റെ റിസൾട്ട്, ബ്ലൂ ഡാർട്ടിൻ്റെ റിസൾട്ട്, കൂടാതെ തന്നെ കോൾഗേറ്റിൻ്റെ റിസൾട്ടുണ്ട്, ഡാംപൂർ ഷുഗറിൻ്റെ റിസൾട്ടുണ്ട്, ഡിക്സൺ ടെക്നോളജി റിസൾട്ടുണ്ട്, ഫിനോ പേയ്മെൻറ്റിൻ്റെ റിസൾട്ടുണ്ട്, ഇൻഡോ സിറ്റിയുടെ റിസൾട്ടുണ്ട്, ജെ കെ ലക്ഷ്മി സിമെൻറ്റിൻ്റെ റിസൾട്ടുണ്ട്, കൂടാതെ തന്നെ മഹേന്ദ്ര ലൈഫിൻ്റെ റിസൾട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എസ് കെ എഫ് ഇന്ത്യയുടെ റിസൾട്ട്, ശ്രീ ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് പ്രധാനപ്പെട്ട കമ്പനിയാണ്, യുണൈറ്റഡ് ബ്യൂറേസിൻ്റെ റിസൾട്ട്, വിഗാർഡിൻ്റെ റിസൾട്ട്, അങ്ങനെ ഒരുപാട് റിസൾട്ട് ഉണ്ട്. എല്ലാം നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്യാം. എല്ലാ ഡേറ്റിൻ്റെയും റിസൾട്ടുകൾ അവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ലോങ് ബിൽഡപ്പ് പോകുന്ന സ്റ്റോക്കുകൾ ഏഷ്യൻ പെയിൻറ്റും ബജാജ് ഫിനാൻസും ബാങ്ക് ഓഫ് ബറോഡയും കോൾ ഇന്ത്യയും ഡി എൽ എഫും ലോങ് ബിൽഡപ്പ് പോകുന്നുണ്ട്. ലോങ് അൺവൈൻഡിങ് പോകുന്നത് എ യു ബാങ്കും ആർ ബി എൽ ബാങ്കും നാം ഇന്ത്യയൊക്കെയാണ്.
ഇനി ഷോർട്ട് കവറിങ് ജെ എസ് ഡബ്ല്യുവും എച്ച് ഡി എഫ് സി എ എം സിയും ഷോർട്ട് കവറിങ്ങാണ് പോകുന്നത്. ഇനി ഷോർട്ട് ബിൽഡപ്പ് നമുക്ക് പരിശോധിക്കാം. ഈ ഇതെന്താണ് ഈ ഒരു ഷോർട്ട്, ഞാൻ നമ്മൾ ഈ പറയുന്ന ലോങ് ബിൽഡപ്പ് ഷോർട്ട് ബിൽഡപ്പ് എല്ലാം തന്നെ എന്താണെന്നുള്ളത് ലോങ് ബിൽഡപ്പ് സിയാ ഇല്ലീഗലിന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെയധികം പ്രാധാന്യമുള്ള ബ്രേക്കൗട്ട് സ്റ്റോക്കുകളാണ്. അതല്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റോക്കിനെ ബൈ ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇതിലേത് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്, ലോങ് ബിൽഡപ്പാണോ ഷോർട്ട് ബിൽഡപ്പാണോ, ഏത് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഷോർട്ട് ബിൽഡപ്പ് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്. അതിനർത്ഥം ആളുകൾ ഈ ഒരു സ്റ്റോക്കിന് ഡെലിവറിയിൽ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഷോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അത് പി ഇ ബൈ ചെയ്തിട്ടാവാം അല്ലെങ്കിൽ സി ഇ സെൽ ചെയ്തിട്ടാവാം. അപ്പോൾ അത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊരു സ്റ്റോക്കിന് ലോങ് എടുക്കാനായിട്ട് പോകുമ്പോൾ അതിൽ നമ്മളൊരു ഇൻവെസ്റ്ററിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഇപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ കാണിച്ചു തരുന്ന ഒരു നാലോളം ബ്രേക്കൗട്ടുകളാണ് ഉള്ളത്. അപ്പോൾ അത് ആളുകൾ കൂടുതൽ ആളുകൾ ഷോർട്ട് ചെയ്തേക്കാണെങ്കിൽ അതിനൊരെന്തെങ്കിലും കാരണം ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാരണം തേടി പോകുക, കാരണം പ്രസക്തമാണെങ്കിൽ തൽക്കാലം അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു ഡേറ്റ കൂടി ഈ ഒരു ബ്രേക്കൗട്ട് സ്റ്റോക്കുകൾ ലോങ് ടൈം ഇൻവെസ്റ്ററിന് നൽകുന്നുണ്ട്. ഒബ്വിയസ്ലി ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഫ്രഷ് ആയിട്ട് വളരെ വേണ്ടപ്പെട്ടിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റോക്കിംഗ് ന്യൂസുകളൊക്കെ പോകുമ്പോൾ ഇന്നലെ നമ്മൾ പ്രീ പോസ്റ്റ് മാർക്കറ്റിൽ ഏകദേശം ഒരു 10 കമ്പനികളുടെ സ്റ്റോക്കിംഗ് ന്യൂസുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ പ്രീ മാർക്കറ്റിലും അത് റെലവൻറ്റ് തന്നെയാണ്. അതിൻ്റെ കാരണം വൈകിട്ടൊക്കെ വരുന്ന സ്റ്റോക്കിംഗ് ന്യൂസുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഇനി ഇപ്പോഴുള്ള ഈ ഒരു മൊമെൻറ്റിലുള്ള സ്റ്റോക്ക് ന്യൂസ്, ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ കമ്പനി അവർ നെറ്റ് പ്രോഫിറ്റ് ഷോപ്പേഴ്സ് സ്റ്റോപ്പ് ഇന്ത്യ കമ്പനി ഷോപ്പേഴ്സ് സ്റ്റോപ്പ് കമ്പനി 22 crore rupees നിന്ന് അവർ 105 crore rupees ലോസിൽ നിന്ന് 22 crore rupees പ്രോഫിറ്റിലേക്ക് അറ്റാദായം ഉയർത്തി ഷോപ്പേഴ്സ് സ്റ്റോപ്പ് കമ്പനി. എത്തോസ് കമ്പനി 9 crore rupees നിന്ന് 12 crore rupees അറ്റാദായം ഉയർത്തിയിട്ടുണ്ട്. എൽ ആൻ ഡി വളരെ നല്ല രീതിയിലൊരു നെറ്റ് പ്രോഫിറ്റ് 1174 crore rupees നിന്ന് 1700 crore rupees അറ്റാദായം ഉയർത്തി. യുണൈറ്റഡ് സ്പിരിറ്റ് 69 crore rupees നിന്ന് 210 crore rupees അറ്റാദായം ഉയർത്തിയിട്ടുണ്ട്. സനോഫി ഇന്ത്യ കമ്പനി 178 crore rupees നിന്ന് 120 crore rupees പ്രോഫിറ്റ് കുറഞ്ഞു. ആദിത്യ ബിർള സൺലൈഫ് 155 crore rupees നിന്ന് 103 crore rupees പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എസ് ഐ എസ് കമ്പനി അവരുടെയും പ്രോഫിറ്റ് കുറഞ്ഞു, 63 crore rupees നിന്ന് 25 crore rupees ഇവരുടെ പ്രോഫിറ്റ് കുറഞ്ഞു. ഇനി പി എൻ ബി ഗ്ലിറ്റ്സ് കമ്പനി 39 crore rupees നിന്ന് പ്രോഫിറ്റായിരുന്നു, അതിൽ നിന്ന് 88 crore rupees ലോസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇ എച്ച് ഹോട്ടൽ ഇന്നലെ റാലി ചെയ്ത കമ്പനിയാണ്, 10 crore rupees ലോസിൽ നിന്ന് 5.5 crore rupees നെറ്റ് പ്രോഫിറ്റിലേക്ക് ഇവരുടെ അറ്റാദായം ഉയർന്നിട്ടുണ്ട്. ബാക്കി സ്റ്റോക്കിംഗ് ന്യൂസുകൾ നമ്മുടെ വെബ്സൈറ്റിലുണ്ടാവും, നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഉണ്ടാവും. രണ്ടിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ജോയിൻ ചെയ്യാം. നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും അനാലിസിസ് നമുക്ക് പരിശോധിക്കാം. നിഫ്റ്റി ഇന്ന് ഫോളായ ഇന്ന് ഓപ്പൺ ചെയ്ത റേഞ്ച് തന്നെ 16627 നമ്മൾ പറഞ്ഞ ഇന്നലെ പറഞ്ഞ ഒരു സപ്പോർട്ട് റേഞ്ച് ആയിരുന്നു. ഇവിടെ നിഫ്റ്റി ഓപ്പൺ ആയി, അതിനുശേഷം സപ്പോർട്ട് എടുത്തത് 16538 നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ റേഞ്ച് തന്നെയാണ്. അതിനുശേഷം 16466 നമ്മളുടെ 16427 സപ്പോർട്ടിന് മുമ്പ് മുകളിൽ വെച്ച് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നിഫ്റ്റി നിഫ്റ്റിയുടെ ഒരു ഒരു വീക്കിലി ക്യാൻഡിൽ വീക്കിലി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച 19th ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു റേഞ്ചൊക്കെ ബ്രേക്കൗട്ട് നിഫ്റ്റി നടത്തി, ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നിഫ്റ്റിയുടെ ഫർദർ ആയിട്ടുള്ള സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ 16427 16360 16284 16182 നാളെ ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെങ്കിൽ അതും ശ്രദ്ധിക്കുക. 16070 16017 ഒക്കെ സപ്പോർട്ട് റേഞ്ച് ആണ്. റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഹൈ 16538 16627 16687 ഇതൊക്കെ കഴിഞ്ഞ ദിവസം ഹൈ ആണ്, 16687 എന്ന് പറയുന്നത്. കൂടെ തന്നെ ഈ ഒരു റേഞ്ചും ശ്രദ്ധിക്കുക, 16700. പക്ഷെ നാളത്തെ എക്സ്പയറിയിൽ അത്ര ആ ഒരു വലിയ റേഞ്ചിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറവായേക്കാം. എനിവേ ബാങ്ക് നിഫ്റ്റി നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിന് സമാനമായിട്ടുള്ളൊരു ഒരു പാറ്റേൺ ആണ്. 36700 എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സപ്പോർട്ട് ആയിരുന്നു ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ആയിട്ടുള്ളത്. അതിനുശേഷം അത് സസ്റ്റെയിൻ ചെയ്യാതെ താഴേക്ക് വന്നു. 36349 36200 ആയിരുന്നു നമ്മുടെ സപ്പോർട്ട്. അതിനു മുമ്പ് ബാങ്ക് നിഫ്റ്റി സപ്പോർട്ട് എടുത്തു. ഫർദർ ആയിട്ടുള്ള സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ 35822 ഈ ഒരു റേഞ്ച് നോക്കാം. 35523 റേഞ്ച് നോക്കാം.
ബാങ്ക് നിഫ്റ്റി പക്ഷേ കഴിഞ്ഞ നിഫ്റ്റിന് സമാനമായിട്ട് 20 ജൂലൈയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലോ ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ ഒരു റേഞ്ച് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി 36,700 കൂടാതെ തന്നെ ഈ ഒരു റേഞ്ച് 36,800 37,000 ഒക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് പരിശോധിക്കേണ്ടത്.